ഗുഡ് മോർണിംഗ്. കിളിമീൻ ഫ്രൈ. ഞാനിവിടെ ഒരു 10 ചെറിയ കിളിമീനുകളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യം വേണ്ടത് വറ്റൽമുളക് ചെറുതാക്കി നുറുക്കിയെടുത്തത്, ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളിയാണെങ്കിൽ ഒരു മീനിന് ഒരു ചുവന്നുള്ളി വെച്ച്, വെളുത്തുള്ളി 5 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു ഇഞ്ചി നീളത്തിലുള്ളത് നുറുക്കിയെടുത്തത്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് കളർ നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി, അതായത് പിരിയൻ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുളകായിട്ടുള്ളെങ്കിൽ അത് അരച്ചിട്ട് ചേർത്താലും മതി ഇതിൻ്റെ കൂടെ. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് നീരൊഴിക്കുകയാണെങ്കിൽ വെള്ളമൊന്നും ചേർക്കണ്ട അരയ്ക്കാൻ വേണ്ടിയിട്ട്. പാകത്തിന് ഉപ്പ് നീരൊഴിക്കുക. അല്ലെങ്കിൽ ഉപ്പിൻ്റെ കല്ലിട്ടാലും മതി, അല്ലെങ്കിൽ പൊടി ഉപ്പിട്ടാലും മതി. സ്വല്പം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഇതിലേക്ക് മുറിച്ച് വച്ചിരിക്കുന്ന വറ്റൽമുളക്, ചുവന്നുള്ളി ഇത്ര ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാവുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ മിക്സിയിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. മീൻ പുരട്ടിയിട്ട് അങ്ങനെ 5 മിനിറ്റ് പിടിക്കാൻ വേണ്ടി വയ്ക്കുക. ബാക്കിയുള്ള ഗ്രേവി കളയണ്ട കേട്ടോ, അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്കൊരു 4 ദിവസം അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അത് അരച്ച് മീൻകറിയുടെ കൂടെ ചേർത്താലും നല്ലതാണ്, കളയണ്ട. ഇനി മീൻ ഫ്രൈ ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇത് നല്ല പുതിയ പാനാട്ടോ, അത് ഇരുമ്പിൻ്റെയാണ്, നല്ല അടിപൊളി സാധനമാണ്. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്താൽ പാനിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഏത് പാത്രത്തിലാണെങ്കിലും മീൻ പൊരിച്ചാലും ഒട്ടിപ്പിടിക്കില്ല കറിവേപ്പില ഇട്ട് കൊടുത്താൽ. ഇനി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലാകുമ്പോൾ എല്ലാം ഒന്നിച്ച് ഇടാൻ പറ്റും. 2 മീനിടാം, ചെറുകിട മീനുകൾ. ഇരുമ്പ് ചട്ടി ആകുമ്പോൾ ഹെൽത്തി ആണെന്നാണ്. ഇനി അത് പൊരിയട്ടെ. കിളിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഉള്ളിയും മുളകും ചതച്ചിട്ടുകൊണ്ടേ അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിനകത്ത് കുറച്ച് തരിതരിയായിട്ട് കിടക്കും. അതൊക്കെ കോരിയിട്ട് വേണം അടുത്ത പ്രാവശ്യത്തെ ഇടാൻ. ഓരോ പ്രാവശ്യം എടുത്തിട്ട് അടുത്ത പ്രാവശ്യത്തെ ഇടുമ്പോൾ അത് കോരി എടുത്തിട്ട് വേണം ഇടാനായിട്ട്. അതിന് നല്ല ടേസ്റ്റ് അതിനകത്ത് കിടക്കണം, തരിതരിയായിട്ട് കിടക്കുന്ന സാധനത്തിന്. അപ്പോൾ എല്ലാവർക്കും നന്ദി.